വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പം നമ്മളുടെ ഇന്നത്തെ റെസിപ്പി എന്താണ്? ഫ്രൈഡ് റൈസ് ആൻഡ് ഗാർലിക് ചിക്കൻ. അത് ഉണ്ടാക്കിയിട്ടുള്ളത് ഞാനാണ്, അതായത് എൻ്റെ അനിയത്തിയാണ്. അവളുടെ ഒരു പരീക്ഷണം. അപ്പം അതിന്റെ വീഡിയോ ആണ് നമ്മളിനി കാണാൻ വേണ്ടി പോകുന്നത്. ചെയ്യുന്നതൊക്കെ താത്തയായിരിക്കും. അതിനെങ്ങനെയാണെന്നൊക്കെ ഉള്ളത് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യുന്നതായിരിക്കും. അവളാണ് ഇതിന്റെ പിന്നിൽ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പം അതിന് വേണ്ടിയിട്ട് ആദ്യം ഇവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. നമ്മൾ അടുപ്പത്താണ് കേട്ടോ റൈസ് വേവിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് നമ്മളുടെ കയ്യിലുള്ളതിനനുസരിച്ച് നമ്മൾ അതിലേക്ക് കുറച്ച് കറാമ്പൂവും പട്ടിയും ഏലക്കായും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതത് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. നമ്മളുടെ ഈ അടുപ്പ് വീടിൻ്റെ പുറത്താണ് കേട്ടോ. അപ്പോൾ അവിടെയാണ് നമ്മൾ യൂസ് ചെയ്യാറുള്ളൂ. അപ്പോൾ അതിൻ്റെ 4 പുറക്ക് നിങ്ങൾക്ക് ഇങ്ങനെ വിറകൊക്കെ ഇരിക്കുന്നത് കാണാം. അപ്പോൾ അതിപ്പോൾ മഴക്കാലം കൂടെ ആയതുകൊണ്ട് ഉമ്മ ചൂടാകാൻ വേണ്ടിയിട്ട് അവിടെ വെച്ചിട്ടുള്ളതാണ്. എന്നാൽ വേഗം കത്തിക്കാലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ നമ്മളെ വെള്ളം നമുക്കിനി തിളച്ച് വരണം, അതുവരെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ ഇത് അടച്ചു വെച്ച് നമുക്ക് വെള്ളം തിളക്കണവരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴുകി വെച്ചിട്ടുണ്ടായിരുന്ന അരി നമ്മൾ ആ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. സാധാരണ ബസ്മതി റൈസ് നമ്മൾ കുറച്ച് നേരം അല്ലെങ്കിൽ 1 മണിക്കൂറൊക്കെ നമ്മൾ വെള്ളത്തിൽ ഇട്ടേക്കാറുണ്ട്. ഇത് അങ്ങനെ വെള്ളത്തിൽ ഇട്ടിട്ടില്ല. അതിന് പകരം നമ്മളിവിടെ ചെയ്തിട്ടുള്ളത് നല്ല തിളച്ച വെള്ളം കൊണ്ട് നമ്മളിത് അരി കഴുകി എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒന്നും കൂടെ വേഗം വെന്ത് കിട്ടും. അപ്പം നമുക്കിത് വേവുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ അവിടെ അനിയത്തി കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അവൾ ഫ്രൈഡ് റൈസൊക്കെയുള്ള വെജിറ്റബിൾസൊക്കെ വാട്ടിയെടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു കടായി അടുപ്പത്ത് വെച്ചതിന് ശേഷം അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിൽ വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്ക് വെജിറ്റബിൾസ് ആഡ് ചെയ്യാം. അപ്പം നമ്മളിവിടെ കാബേജും ക്യാരറ്റും അതുപോലെ ബീൻസും ക്യാപ്സിക്കും ആണ് എടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ വലിയ ഉള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ആദ്യം നമുക്ക് അതിലോട്ട് ഇട്ട് കൊടുക്കാം. അതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പം അത് ജസ്റ്റ് ഒന്ന് വാടി വന്നതിന് ശേഷം നമുക്ക് അതിലോട്ട് ഒരു വലിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് ഒന്ന് നന്നായിട്ട് വാട്ടിയെടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ 2 സ്പൂണോളം സോയാ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു 1/2 സ്പൂണോളം ഗരം മസാലപ്പൊടിയും. ഇനി നമ്മൾ ആഡ് ചെയ്യുന്നത് കുരുമുളക് പൊടിയാണ്. ഒരു 2 ടീസ്പൂണോളം കുരുമുളക് പൊടി നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ എരിവിന് കുരുമുളക് മാത്രമേ ആഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മൾ കുറച്ച് കൂടുതൽ തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം എന്താ അവിടെ 1 സ്പൂണോളം സുർക്ക ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ സുർക്കയുടെ കുപ്പിയിൽ അതിൻ്റെ അടപ്പിൽ എടുത്തിട്ടാട്ടോ നമ്മൾ ഒഴിക്കാറുള്ളത്. അതേപോലെ തന്നെ 1 സ്പൂണ് പഞ്ചസാര ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത് അതിൻ്റെ കളറ്, അതായത് ഈ വെജിറ്റബിൾസിൻ്റെ കളറ് അതേപോലെ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് വെന്ത് വരണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള മുട്ട ഒന്ന് പൊരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് 2 മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണോളം കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഒരു ഫ്രൈ പാനിൽ എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ ഈ മുട്ടയുടെ മിക്സ് അതിൽ ഒട്ടിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ചിക്കി എടുക്കുക. ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് മുട്ട കിട്ടണം. അതുവരെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം, സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ. അപ്പോൾ നമ്മൾ മുട്ട നന്നായിട്ട് പൊരിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി അത് ആ സ്റ്റൗവിൽ നിന്ന് മാറ്റിയതിന് ശേഷം നമ്മളുടെ കടായി വെച്ചിട്ട് നമ്മൾ അതിലോട്ട് നമ്മളുടെ വെജിറ്റബിൾസിൻ്റെ മിക്സിലോട്ട് ഈ മുട്ടയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. രണ്ടും കൂടി നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മളുടെ ഫ്രൈഡ് റൈസൊക്കെയുള്ള മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ തന്നെ നമ്മളുടെ റൈസ് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഊറ്റി എടുക്കുകയാണ്. നമ്മൾ ഏകദേശം ഒരു ഓൾമോസ്റ്റ് നല്ല റൈസ് വേവോളം വെന്തിട്ട് നമ്മൾ ഊറ്റിയെടുത്താൽ മതി. ഇനി നമ്മൾ ചെയ്യുന്നത് ഗാർലിക് ചിക്കനിലേക്കുള്ള ചിക്കൻ മാഗ്നേറ്റ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 സ്പൂൺ കോൺഫ്ലോർ ഇട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ 2 ടീസ്പൂണോളം മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് 1 സ്പൂണോളം സോയാ സോസ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 സ്പൂണോളം മുളക് പൊടി, അതുപോലെ തന്നെ 1/2 സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അതേപോലെ തന്നെ പിന്നെ ഇവിടെ ആഡ് ചെയ്യുന്ന പുളിക്ക് വേണ്ടിയിട്ട് നമ്മൾ നാരങ്ങ നീരാണ്. ഒരു ഫുൾ നാരങ്ങ നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് ആഡ് ചെയ്യാനുള്ളത് പെപ്പർ പൗഡറാണ്. അത് നമ്മൾ ആദ്യം ആഡ് ചെയ്യാൻ വേണ്ടി മറന്നതാണ്. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരു 1/2 സ്പൂണോളം പെപ്പർ പൗഡറും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതാ ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളെ ചിക്കന്, ഇത് ബോൺലെസ് ചിക്കൻ അല്ല, വിത്ത് ബോണുള്ള ചിക്കനാണ്, നല്ല നാടൻ കോഴിയാണ് കേട്ടോ. അപ്പോൾ നമ്മളത് അങ്ങനെ ഫുൾ എടുത്തതാണ്. സാധാരണ ഗാർലിക് ചിക്കൻ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ബോൺലെസ് ചിക്കനാണ് എടുക്കാറുള്ളത്. അപ്പോൾ നമ്മൾ വേവിച്ചെടുത്തുള്ള ചിക്കനാണ് കേട്ടോ. അതായത് നാടൻ കോഴി ആകുമ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം ഫ്രൈ ചെയ്യണം, അല്ലെങ്കിൽ അത് വേഗം നല്ലോണം വേവില്ല. അപ്പോൾ അതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പും കുരുമുളകും കൂടെ ഇട്ടിട്ടുള്ള വേവിച്ചെടുത്തുള്ള നമ്മളെ ചിക്കനായിരുന്നു അത്. അതിനുശേഷം നമ്മൾ ഫ്രൈ പാൻ സ്റ്റൗവിൽ വെച്ച് അതിൽ കുറച്ച് ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളുടെ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളെ ചിക്കൻ അതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യുക. ചിക്കൻ ഇതാ അവിടെ ഒരു സൈഡൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിനി അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ഗാർലിക് ചിക്കനേക്കുള്ള മസാല റെഡിയാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഒരു കടായി വെച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിലോട്ട് ഇട്ട് കൊടുക്കുന്നത് ഒരു പോണ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു കഷ്ണം ഇഞ്ചിയും ചെറുതാക്കി അരിഞ്ഞത് നമ്മൾ അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ നമ്മൾ അതിലേക്ക് കുറച്ച് ബീൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഒരു 3 പച്ചമുളക് കീറി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതൊക്കെ അവളാണ് കേട്ടോ, ഒറ്റയ്ക്ക് തന്നെയാണ് വീഡിയോ എടുക്കുന്നതും എന്താ പറയുക ചെയ്യുന്നതും അവൾ ഒറ്റയ്ക്കാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ കുറച്ച് പ്രോബ്ലംസ് നമ്മളെ വീഡിയോയിലുണ്ടാകും. അപ്പോൾ അത് എല്ലാവരും ക്ഷമിക്കുന്നു വിചാരിക്കുന്നു. അവൾ ഒരു കയ്യിൽ ഫോൺ വെച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അവൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. നമുക്ക് നല്ല റെഡിഷ് കളറായിട്ട് കിട്ടണമല്ലോ നമ്മളുടെ ഗാർലിക് ചിക്കൻ. അപ്പോൾ അത്യാവശ്യം തന്നെ മുളക് പൊടിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. ഒരു 2 ടീസ്പൂണോളം മുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് വാട്ടി കൊടുത്തതിന് ശേഷം അതിൻ്റെ ഇടയിൽ കുറച്ചും കൂടെ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഓയിലിട്ടിട്ടാണ് നമ്മളുടെ മുളക് പൊടി നന്നായിട്ട് അതിൻ്റെ സ്മെല്ല് പച്ചച്ചോയ മാറുന്ന വരെ വഴറ്റുന്നത്. അതിലോട്ട് കുറച്ച് സോയാ സോസ്, ഒരു 2 സ്പൂണ് 3 സ്പൂണോളം അളവിൽ സോയാ സോസ് ഒഴിച്ചു കൊടുക്കണം. നമുക്കിതിലൊരു മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് നമ്മുടെ സോയാ സോസ്. അതിന് ശേഷം നന്നായിട്ട് വാട്ടി കൊടുക്കുക. പിന്നീട് നമുക്ക് അതിലേക്ക് ഒരു 1/4 കപ്പോളം വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് അത് വെള്ളം ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്നവരെ നമുക്ക് വേറൊരു കാര്യം ചെയ്യാണ്ട് നമുക്ക് ഇതിലേക്ക് ഒഴിക്കാനുള്ള കോൺഫ്ലവർ മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 സ്പൂണോളം അളവിൽ കോൺഫ്ലവർ എടുത്തിട്ടുണ്ട്. കോൺഫ്ലവറിലോട്ട് കുറച്ച് വെള്ളം കൂടെ ആഡ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കട്ടയൊന്നും കൂടാതെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഈ തിളച്ച് വന്നിട്ടുള്ള ഇതിലോട്ട് നമ്മൾ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ മിക്സ് ചെയ്ത് വെച്ചുള്ള കോൺഫ്ലവറിൻ്റെയും വെള്ളത്തിനും കൂടി മിക്സ് നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അപ്പം നമ്മളുടെ ഈ ഗ്രേവിക്ക് നല്ലൊരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഒപ്പം തന്നെ ഒരു കുറച്ച് കൂടുതൽ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് കുറച്ച് ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് 1 സ്പൂണോളം അളവിൽ വിനീഗറും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് നമ്മൾ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മളുടെ ഗ്രേവി നല്ല തിക്കായിട്ട് വരുന്നുണ്ട്. അങ്ങനെ തിളച്ച് വന്നിട്ടുള്ള നമ്മളുടെ ഗ്രേവിയിലേക്ക് നമ്മളെ ചിക്കൻ, അതായത് നമ്മൾ പൊരിച്ചെടുത്തിട്ടുള്ള നമ്മളെ ചിക്കനും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മളെ ചിക്കനും നമ്മൾ ആ ഗ്രേവിയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാനുള്ളതാണ് നമ്മളുടെ ടൊമാറ്റോ കെച്ചപ്പ്. അപ്പോൾ അങ്ങനെ നമ്മൾ ലാസ്റ്റ് ടൊമാറ്റോ കെച്ചപ്പ് യൂസ് ചെയ്യുക, ടൊമാറ്റോ സോസ് യൂസ് ചെയ്യുക, അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മളെ റൈസും അതുപോലെ നമ്മളെ വെജിറ്റബിൾസും കൂടി മിക്സ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മളതൊരു പാത്രത്തിലേക്ക് നമ്മളുടെ വെജിറ്റബിൾസ് മാറ്റിയതിന് ശേഷം നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള റൈസ് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അതിലോട്ട് ഒരു 2 സ്പൂണോളം സോയാ സോസ് നമ്മൾ വീണ്ടും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ റൈസിലൊക്കെ ആ ഒരു സോയാ സോസിൻ്റെ ഒരു സ്മെല്ലൊക്കെ നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളുടെ ഫ്രൈഡ് റൈസിൻ്റെ ഫൈനൽ ലുക്കാണ് കേട്ടത്. നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മുടെ ഫ്രൈഡ് റൈസ് വന്നിട്ടുണ്ട്. എല്ലാവും നല്ല ഉപ്പും എല്ലാവും നല്ല പാകമായിട്ട് അവൾ ഉണ്ടാക്കിയത് നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിൽ തന്നെ വന്നിട്ടുണ്ട്. അതിൻ്റെ ഒപ്പമുള്ള നമ്മളുടെ ഗാർലിക് ചിക്കനാണ്. അത് അവളുടെ ഒരു ഫസ്റ്റ് അറ്റംപ്റ്റ് ആയിരുന്നു. അതും നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ ഈ ഫ്രൈഡ് റൈസും ഗാർലിക് ചിക്കനും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഒരു കുഞ്ഞു പാചകക്കാരിയുടെ ഈ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അവൾക്ക് കുറച്ച് പഠിക്കാനൊക്കെ തിരക്കൊക്കെ ഉള്ളതുകൊണ്ടാണ് ഞാനിതിന് വോയിസ് കൊടുത്തത്, എന്തൊക്കെയാണ് ഇതിൽ ആഡ് ചെയ്യുന്നതെന്നുള്ളത്.
അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സാധാരണ പറയുന്ന പോലെ തന്നെ നിങ്ങൾ ദയവ് ചെയ്തിട്ടൊന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അധികം ആൾക്കാരും വീഡിയോ കാണുന്നുണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. ദയവ് ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതിൻ്റെ അപ്പുറത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പം ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലീസിനും ഒന്ന് മാക്സിമം ഷെയർ ചെയ്യാൻ നമ്മളുടെ കുഞ്ഞു ചാനലിൽ നിന്ന് വിജയിപ്പിച്ച് തരണം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടും സേഫായിട്ടും ഇരിക്കുക. എല്ലാവർക്കും നമുക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യുക. അപ്പോൾ താങ്ക് യു. പിന്നെ നമുക്ക് നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ. താങ്ക് യു.